ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു ഡിഷ് വാഷ് മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്കത് ഉണ്ടാക്കുന്ന വളരെ എളുപ്പമാണ് നമുക്ക് വീട്ടിലുണ്ടാക്കാനായിട്ട്. കണ്ടില്ലേ, ഇങ്ങനെ ഒരു രണ്ട് ബോട്ടിൽ ഏകദേശം എനിക്ക് കിട്ടി നാല് നാരങ്ങയും കൊണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് എന്തൊക്കെയാണ് വേണ്ടത് നോക്ക്. കണ്ടില്ലേ, നാല് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ, ഉണ്ടാക്കണ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച്. ഒരു ഞാൻ ഇത്ര ഉണ്ടാക്കാറുള്ളൂ, എപ്പോഴും രണ്ട് ബോട്ടിലൊക്കെ ഉണ്ടാക്കി വെക്കാറുള്ളൂ. അപ്പോൾ നാല് നാരങ്ങ എടുത്തിട്ടുണ്ടെങ്കിലേ, കുറച്ച് കേടായതൊന്നും കുഴപ്പമില്ലേ, നമുക്കത് വേവിച്ച് അതിൻ്റെ സത്ത് പിഴിഞ്ഞെടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കേടായതോ ചെറുതായിട്ടോ ഉണങ്ങിയതൊന്നും ആയാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്കത് വേവിക്കാനായിട്ട് ഇങ്ങനെ റൗണ്ടാക്കി സ്ലൈസ് ആക്കിയിട്ട് അത് എടുത്ത് വെക്കണം. അപ്പോൾ നമ്മളിത് ഓരോ പീസ് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ സ്ലൈസ് ആക്കി വെക്കുന്നത്. അതേപോലെ നമുക്കിത് നാരങ്ങയുടെ തൊലി, നമ്മൾ വീട്ടിൽ യൂസ് ചെയ്ത് നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കിയതിൻ്റെ തൊലി നമുക്കതിന് ഉപയോഗിക്കാം കേട്ടോ. പക്ഷെ എന്നാലും അതിൽ നല്ല നാരങ്ങ ഒരു രണ്ടെണ്ണമൊക്കെ ചേർക്കണം, നമുക്കതിൻ്റെ ആ ഒരു പുളിപ്പ് കിട്ടണ്ടേ. അപ്പോൾ നമുക്കത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത നാരങ്ങ അതിലിട്ട് കൊടുക്കുക. അത് ഒത്തിരി വെള്ളം വെക്കരുത് കേട്ടോ, നമ്മൾ ഇട്ടത് എത്രയാണോ ലെമൺ അത് മൂടാനുള്ള വെള്ളം വെച്ചാൽ മതി. അത് മൂടി നിൽക്കാനുള്ള അത്ര വെള്ളം, അത്ര വെള്ളം മാത്രം വെച്ചാൽ മതി. എന്നിട്ട് ഒരു മൂന്ന് വിസിലെടുക്കുക കേട്ടോ, വളരെ പെട്ടെന്ന്. ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത് എന്താണെന്നറിയോ, നമ്മൾ പെട്ടെന്ന് അതിനായിട്ടൊരു മെനക്കെടുണ്ടല്ലോ, നമ്മൾ ഈ പണിയുടെ ഇടയിൽ കൂടെ തന്നെ അതാണ് നടന്നോളൂ. അപ്പോൾ ഒത്തിരി ആകുമ്പോൾ നമുക്ക് നുറുക്കാനൊക്കെ സമയം ഒത്തിരി വേണ്ടേ. അപ്പോൾ കുറച്ച് ഒരു രണ്ട് ബോട്ടിലൊക്കെ ഉണ്ടാക്കി വെച്ചാൽ അത്യാവശ്യം ഒരു രണ്ട് മാസമൊക്കെ എനിക്ക് എത്താറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് വിസിൽ വന്നു, നന്നായി വെന്തിട്ടുണ്ട്. കണ്ടില്ലേ അതിൽ വെള്ളം എത്ര ഉണ്ടെന്ന്, അത്ര മതി. നന്നായി വെന്തിട്ടുണ്ട്, വെന്തോന്ന് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. ഒന്ന് ഒന്ന് നമ്മൾ കൈകൊണ്ടൊന്ന് പിടിച്ചുടച്ച് നോക്കിയാൽ വെന്തിട്ടുണ്ടെങ്കിൽ അറിയാം. പെട്ടെന്ന് ഒരു മൂന്ന് വിസിലൊക്കെ മാക്സിമം മതി, അപ്പോഴേക്കേ നന്നായി വെന്തിട്ടുണ്ടാവും. അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എൻ്റെ കയ്യിൽ മിക്സി എൻ്റെ കേടായിരുന്നു കേട്ടോ, അതുകൊണ്ട് എനിക്ക് ഞാൻ ഗ്രൈൻഡറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കേണ്ടി വന്നു. കുറച്ചായതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടായിരുന്നു, പക്ഷേ സ്റ്റോക്ക് തീർന്നതുകൊണ്ട് ഞാനൊന്ന് ഉണ്ടാക്കാതെ നിവൃത്തിയില്ലായിരുന്നു. അപ്പോൾ എന്നിട്ട് അത് നന്നായിട്ട് അതിൽ നമ്മൾ അതിലത്തെ ആ ലെമൺ മാത്രം എടുത്തിട്ടാണ് അരച്ചത് നന്നായിട്ട്. എന്നിട്ട് അതിലത്തെ ഗ്രേവി ബാക്കിയുള്ള കുക്കറിലത്തെ ഒഴിച്ചിട്ട്, മിക്സി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ അരച്ചതിലൂടെ തന്നെ ആ വെള്ളം കൊണ്ട് ഒഴിച്ചിട്ട് ഒന്ന് കറക്കിയാൽ മതി, ഈസി ആവട്ടോ. പക്ഷേ എനിക്കിത് ഒത്തിരി പണിയായി പോയി, എന്നാലും കുഴപ്പമില്ല, കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ എന്നിട്ട് ആ ഇതും കൂടി ഒഴിക്കുക. നന്നായിട്ട് അരിപ്പയിൽ നമ്മൾ അരിച്ചെടുക്കുക. എന്തായാലും നമ്മൾ അരച്ചു കഴിഞ്ഞാൽ ചെറിയൊരു തടസ്സമൊക്കെ ഉണ്ടാവും, ചെറിയ തരികളൊക്കെ അതിലുണ്ടാവും. അപ്പോൾ നമുക്ക് നന്നായിട്ട് അരിച്ചു കഴിഞ്ഞാൽ കണ്ടില്ലേ ചെറിയ തരികളൊക്കെ, അപ്പോൾ നമുക്കതുകൊണ്ട് അരിച്ചു മാറ്റി. ഇല്ലെങ്കിൽ നമ്മൾ ലിക്വിഡ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ എടുക്കുമ്പോൾ ആ തരികൾ അതിൽ തടയും. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒരു ഇതുപോലെ രണ്ട് സ്പൂൺ, രണ്ട് സ്പൂണല്ല കേട്ടോ, ചെറിയ കുഞ്ഞു കയ്യിലാണല്ലേ, അതിൽ രണ്ട് കയ്യിൽ ഞാൻ വിനാഗിരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് പിന്നെ ഒരു സ്പൂണ് കല്ലുപ്പിട്ട് കൊടുത്തു. കല്ലുപ്പാണ് ഏറ്റവും നല്ലത് കേട്ടോ, ഇല്ലെങ്കിൽ പൊടിയുപ്പ് ഇടുക. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നന്നായി നമ്മൾ ഈ കല്ലുപ്പും വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ടുണ്ടല്ലോ, ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി ഒന്ന് ചെറുതായി ഒന്ന് കുറുകി വരും. അപ്പോൾ കുറുകി വന്നു കഴിഞ്ഞാൽ നമ്മളതുകൊണ്ട് ഓഫ് ചെയ്യുക കേട്ടോ. ചെറുതായിട്ടൊന്ന് ഒന്ന് കുറുകും, നമ്മുടെ ഈ ലിക്വിഡിൻ്റെ അത് പോയിട്ട് കുറച്ചൊന്ന് കുറുകി വരും. കുറുകി വന്നു കഴിഞ്ഞാൽ അത് ഫ്ലെയിം ഓഫായി. ഒന്ന് ചെറുതായി തണുത്ത് കഴിഞ്ഞാൽ നമുക്കതിൽ നല്ല തണുക്കില്ല, ചെറുതായി തണുത്ത് കഴിഞ്ഞാൽ നമുക്കതിൽ അപ്പസോഡയാണ് ഞാൻ ഇട്ടണത് കേട്ടോ, എന്ന് പറഞ്ഞാൽ ബേക്കിംഗ് സോഡ കേട്ടോ. ബേക്കിംഗ് സോഡ ഒരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറിയ സ്പൂണിന്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരു ചെറിയൊരു പത വരും. ഇത്രയും മതി നമുക്ക് പാത്രം കഴുകാനിലേക്ക് ഇടുന്നത്. നന്നായി മെഴുക്കും, എല്ലാം പോവും, നല്ല വൃത്തിയാവും പാത്രം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ, ഞാൻ ചിലപ്പോൾ ചേർക്കാറുണ്ട് ചിലപ്പോൾ ചേർക്കാറില്ല. എൻ്റെ കയ്യിൽ ലിക്വിഡ് ഇല്ല, ഡിഷ് വാഷിൻ്റെ ലിക്വിഡ് ഇല്ല. ലിക്വിഡ് ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് ഡ്രോപ്പ് അതിൽ ഒറ്റിച്ച് കൊടുത്താൽ മതി. അല്ലാണ്ട് എൻ്റെ അടുത്ത് സോപ്പാണുള്ളത്. അപ്പോൾ ഞാനതൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് അതിലൊരു സ്പൂൺ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒരു നമ്മുടെ പതല്ല എന്നുള്ളൊരു സമാധാനം വേണ്ടവർക്ക് മാത്രം, അത് ഓപ്ഷണലാണ്, ചേർക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. നമ്മൾ മറ്റേ ഡിഷ് വാഷ് ഉപയോഗിക്കുന്ന അത്ര ക്വാണ്ടിറ്റിയേ വേണ്ടതിന്. ജസ്റ്റ് നമ്മുടെ ആ പീരം നനഞ്ഞ് ജസ്റ്റ് ഒന്ന് അതിലൊന്ന് പെനഞ്ഞ് ജസ്റ്റ് ഒന്നായാൽ മാത്രം മതി, അപ്പോഴേ നന്നായിട്ട് എണ്ണ മെഴുക്ക് പോവും. അപ്പം നമ്മുടെ ലിക്വിഡ് റെഡി ആയിട്ടുണ്ട്, തണുത്തിട്ടുണ്ട്. നമുക്കതൊരു ബോട്ടിലാക്കി വെക്കുക കേട്ടോ. ഡിഷ് വാഷിൻ്റെയൊക്കെ ഒരു ബോട്ടിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കഴുകാൻ എടുക്കാൻ എളുപ്പമാണല്ലോ. അപ്പോൾ ഞാൻ ബോട്ടിൽ നിറച്ച് വയ്ക്കുകയാണ്. ഇതാണല്ലേ ഇങ്ങനെ ഒരു കഷ്ടി ഒരു ബോട്ടിൽ നിറഞ്ഞു. പിന്നെ ഒരു ബോട്ടിൽ കഷ്ടി നിറയാനുള്ളതും കൂടി ഉള്ളു കേട്ടോ, ബാക്കി ഏകദേശം നിറയാനുള്ളതുണ്ട്, അത്ര തന്നെ ഉള്ളൂ ബാക്കി. എന്നാലിപ്പോൾ എനിക്ക് ഏകദേശം ഒരു രണ്ട് മാസത്തേക്കുള്ളതുണ്ട് കേട്ടോ. കുറച്ച് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ക്വാണ്ടിറ്റി മതി. ഞാനിപ്പോൾ ഈ എണ്ണമെഴുക്കല്ല കേട്ടോ, ഇത് നെയ്യും കുറച്ച് സോസും കൂടി ഞാൻ നന്നായിട്ട് തേച്ച് വെച്ചതാണ് പ്ലേറ്റിൽ. എങ്ങനെ പോകേണ്ടത് നിങ്ങളെ കാണിച്ചു തരും കൂടി വേണ്ടേ. അല്ല ഒരു ഡ്രോപ്പ് ഇത്രയും വേണ്ട കേട്ടോ, ഇത്രയും വേണ്ട നമുക്ക് ഡ്രോപ്പ്.
അപ്പോൾ അതെടുത്ത് നന്നായിട്ട് കണ്ടില്ല, എത്ര പെട്ടെന്നാണ് മെഴുക്ക് പോകണമെന്ന് പറഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ പതിയെന്ന് തോന്നില്ല, പക്ഷെ പാത്രം നല്ല ക്ലീൻ ആവും. സ്റ്റീൽ പാത്രം മെഴുക്കൊക്കെ പോയിട്ട് പെട്ടെന്ന് നമ്മുടെ പാത്രം കഴുകൽ തന്നെ പെട്ടെന്ന് കഴിയും പോലെ തോന്നും. നല്ല ഡ്രൈ ആയി, നല്ല മിനുസമുണ്ടാവും പാത്രം, നല്ല ക്ലീൻ ആവും കേട്ടോ. അത് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും, അത് ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ല പരിചയമുള്ളതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് അഭിപ്രായം പറയുക കേട്ടോ. കൂടാതെ ഞങ്ങളുടെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്കത് നല്ല വീഡിയോ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വീട്ടിൽ എന്തായാലും വേണ്ടതാണ്, നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുകയാണ് വെച്ചാൽ അത്ര സമയമൊന്നും വേണ്ടല്ലോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, താങ്ക് യു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.